മീൻ്റെ ചതുമ്പൽ വെച്ചിട്ടാണ് നമ്മൾ ഫ്ലവർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മീൻ്റെ ചതുമ്പൽ ഞാനിവിടെ ഷാംപൂലിട്ട് വാഷ് ചെയ്ത് ഉണക്കിയെടുത്ത ചതുമ്പലാണ്. പിന്നെ കുറച്ച് മഞ്ചാടി, പിന്നെ വേണ്ടത് വറ്റൽമുളകിൻ്റെ തണ്ടാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ ഫ്ലവർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ഫസ്റ്റ് വറ്റൽമുളകിൻ്റെ തണ്ട് എടുത്തിട്ട് ഒന്ന് സൈഡ് ഒന്ന് അരികൊന്ന് ഇതാക്കി കൊടുക്കുക, വിടർത്തി കൊടുക്കുക. എന്നിട്ട് അതിൽ നടുക്കിൽ മഞ്ചാടി ഒട്ടിക്കുകയാണ്. ഇപ്പം മഞ്ചാടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ എന്താ മുത്താണെങ്കിലും ഒട്ടിക്കാം കേട്ടോ. കുറച്ച് വലിയ മുത്ത് ഒട്ടിച്ചാൽ മതി. പിന്നെ നമ്മൾ ചതമ്പിൽ ഒട്ടിക്കുകയാണ്, സൈഡ് ചുറ്റും ചതമ്പിൽ ഒട്ടിക്കുകയാണ്. മഞ്ചാടിക്ക് ചുറ്റുമായിട്ടാണ് നമ്മൾ ചതമ്പിൽ ഒട്ടിക്കണത്. അപ്പോൾ ഈ ചതമ്പിൽ എന്താ പറയുക, കട്ട് ചെയ്യണം, ഷേപ്പ് ചെയ്യുക ഒന്നും ചെയ്യുന്നില്ല. അതേപോലെ തന്നെ നമ്മൾ കളറും കൊടുക്കണില്ല. ഇനി നിങ്ങൾക്ക് കളറിൽ വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കളർ കൊടുക്കാം. ഞാനിവിടെ എന്തായാലും കളറൊന്നും കൊടുത്തിട്ടില്ല. നമുക്ക് ചതമ്പൽ ഉണങ്ങി എങ്ങനെയാണോ കിട്ടണത് അതേപോലെ തന്നെയാണ് ഞാനിവിടെ ഒട്ടിച്ചേക്കണത്. ഓരോന്ന് ഒട്ടിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ചതമ്പൽ കിട്ടാനായിട്ട് ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ചതമ്പൽ കിട്ടും. ഞാനങ്ങനെ മാർക്കറ്റിൽ നിന്ന് എടുത്തേക്കണ ചതമ്പലാണിത്. അത് പക്ഷേ നന്നായി കഴുകി ഉണക്കണം, നന്നായി ഷാംപൂ തന്നെ ഇട്ട് കഴുകാൻ നോക്കണേ. അതേപോലെ നന്നായി ഉണങ്ങും വേണം, അല്ലെങ്കിൽ അതിനൊരു മണം ഉണ്ടാകും. പിന്നെ ഇത് കഴുകി നമുക്കെടുത്ത് ഉണക്കി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാലം നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം. വേറെ എന്തെങ്കിലും ഉണ്ടാക്കാനായിട്ട് നമുക്കിത് സൂക്ഷിച്ച് വയ്ക്കാം. പിന്നെ ഇത് എന്താ പറയുക, ഉണ്ടാക്കി കഴിയുമ്പോൾ തന്നെ നമുക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ പൂ പോലെയാണ് നമുക്ക് തോന്നണത്. അത്രയും ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ഇത് വെച്ചിട്ട് ഞാൻ വേറൊരു കമ്മൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക, മറക്കാതെ കാണണേ. അപ്പോൾ നമ്മുടെ ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.